അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്കേ ഒരു 4 മണി പലഹാരം ഉണ്ടാക്കാം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഒരു മുട്ട ബജ്ജിയാണ്. അപ്പോൾ മുട്ട ബജ്ജി എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു 5 മുട്ട എടുത്തു വച്ചിട്ടുണ്ട്. ഈ മുട്ട നമുക്കൊന്ന് പുഴുങ്ങിയെടുക്കാം. ഒരു അല്പം ഉപ്പുമിട്ട് ഒരു കുക്കറിലാണ് ഞാൻ ഈ മുട്ട പുഴുങ്ങിയെടുക്കുന്നത്. കുക്കറിൽ കുറച്ച് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് മുട്ട പറക്കിയിടാം. അതിനുശേഷം ഉപ്പിട്ട് കൊടുത്ത് അതടച്ച് ഒരു വിസിൽ കേൾക്കുന്നത് വരെ വേവിച്ചെടുക്കാം. ഇനി മുട്ട ബജ്ജി ഉണ്ടാക്കാൻ ഞാൻ എടുത്തു വച്ചിരിക്കുന്നത് കടലമാവാണ്. കടലമാവ് ഒരു 1.5 കപ്പ് കടലമാവ് എടുത്തു വച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ അളവിൽ കാശ്മീരി ചില്ലി ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് ഒരല്പം സോഡാപ്പൊടിയാണ്. നമ്മളെടുക്കുന്ന മാവിനനുസരിച്ച് ഒരു നുള്ള് സോഡാപ്പൊടി എടുക്കണം, നമ്മുടെ ബേക്കിംഗ് സോഡ. പിന്നെ കായപ്പൊടി. കായപ്പൊടിയും ഒരു 1/4 ടീസ്പൂണോളം എടുത്താൽ മതി. നമ്മളെടുക്കുന്ന മാവിനനുസരിച്ച് വേണം ഇതെല്ലാം എടുക്കാൻ. അത് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നമുക്ക് നന്നായിട്ട് ഇളക്കിയെടുക്കണം. ഇഡ്ഡലി മാവിൻ്റെ പരുവത്തിന് വേണം ഇത് ആക്കിയെടുക്കാൻ. അങ്ങനെ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ മുട്ടയൊക്കെ വെന്ത് അതും റെഡിയാക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഒരു ചീനിച്ചട്ടി അടുപ്പിൽ വെച്ച് ചൂടായ ശേഷം നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാൻ സൺഫ്ലവർ ഓയിലാണ് എടുത്തിരിക്കുന്നത്. ഏതെണ്ണ വേണമെങ്കിലും എടുത്ത് നമുക്കിത് വറുത്തെടുക്കാം. അപ്പോൾ മുട്ടയെല്ലാം രണ്ടായിട്ട് ഇങ്ങനെ കീറി വെച്ചിട്ടുണ്ട്. ഇനി മാവിനകത്തോട്ട് നമ്മൾ മുട്ട ഒന്ന് മുക്കിയെടുക്കണം. നന്നായിട്ടൊന്ന് മുക്കിയെടുത്ത ശേഷം നമ്മുടെ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ മുട്ടയൊക്കെ ഇടുന്ന സമയത്ത് തീ ഒരു മീഡിയം തീയിൽ വേണം ഇടാൻ. എണ്ണ തിളച്ച് കഴിഞ്ഞാൽ പിന്നെ തീ മീഡിയം തീയിലിട്ട് വേണം നമ്മളിത് വറുത്തെടുക്കാൻ. അപ്പോൾ മുട്ട ഇങ്ങനെ ഇളക്കി ഇടുന്ന സമയത്ത് നമ്മളൊന്ന് ശ്രദ്ധിച്ചോണം. നമ്മുടെ ദേഹത്തൊക്കെ പൊട്ടിത്തെറിക്കാതെ ഒന്ന് ശ്രദ്ധിച്ച് വേണം മുട്ട ഇളക്കിയിടാൻ. അങ്ങനെ ഒന്ന് മറിച്ചുകൂടിട്ട് 2 സൈഡും വെന്തതിന് ശേഷം നമുക്കിത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. അപ്പോൾ ഈസിയായി വേഗത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന മുട്ട ബജ്ജി റെഡി ആയിട്ടുണ്ട്. ഇനി എല്ലാം നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന മുട്ടയെല്ലാം തന്നെ നമുക്ക് ഇതേ രീതിയിൽ തന്നെ വറുത്തെടുക്കാം. അങ്ങനെ എല്ലാ മുട്ട ബജ്ജിയും ഞാൻ വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ റെസിപ്പി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇനിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.